ഹലോ ഫ്രണ്ട്സ്, ഫ്ലേവേഴ്സ് ഓഫ് ജാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മനോഹരമായ സ്ഥലം കാണാൻ പോയതാണ്. കടലുണ്ടി ബേർഡ് സാങ്ച്വറി, കടലുണ്ടി പക്ഷി സങ്കേതം. അപ്പോൾ അതാ ഇതുപോലൊരു വെൽക്കം ചെയ്തിട്ടുള്ളൊരു ബോർഡൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ കയറി വരുമ്പോൾ കാണുന്നത് ഈ ബോട്ടിൽ പോകുമ്പോൾ ഈ വെള്ളത്തിൽ കാണുന്ന കണ്ടലുകളുടെ പേരാണ്. പല പേരിൽ ചുള്ളിക്കണ്ടൽ, ചെറു ഉപ്പട്ടി, വലിയ ഉപ്പട്ടി, നക്ഷത്രക്കണ്ടൽ, അങ്ങനെ കുറേ കണ്ടലുകളുടെ പേരുണ്ട് കേട്ടോ. പിന്നെ ആളുകളൊക്കെ ബോട്ടിൽ കയറാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ബോട്ടിൽ കയറുമ്പോൾ ഈ ജാക്കറ്റ് ഇട്ടിട്ട് വേണം കയറാൻ. എല്ലാവർക്കും ജാക്കറ്റ് കൊടുക്കുന്നുണ്ട്, അതിട്ടിട്ട് വേണം എല്ലാവരും ഇതിൽ കയറാൻ. അപ്പോൾ എല്ലാവരും ബോട്ടിലൊക്കെ കയറി അങ്ങനെ ഈ പാലത്തിൻ്റെ അടുത്തെത്തുന്ന സമയത്താണ് ട്രെയിൻ പോണത്. അപ്പോൾ ശരിക്കും നല്ലൊരു അനുഭവം ഇരുന്നത് നമ്മളെ തലൻ്റെ മുകളിലൂടെ അങ്ങനെ ട്രെയിൻ പോകുന്നത് കാണുന്ന കാഴ്ച. അങ്ങനെ അതാ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും ശാന്തമായ അന്തരീക്ഷം. പിന്നെ കുറേ ബോട്ടുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. വേറെയും കുറേ ബോട്ടുകളൊക്കെ ദൂരെയൊക്കെ കാണുന്നുണ്ട്. പിന്നെ അതാ ചുറ്റും തെങ്ങിൻ്റെ തോപ്പുകളൊക്കെ കാണുന്നുണ്ട്. അവിടെ ചെറിയ വീടുകളൊക്കെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ആ വെള്ളത്തിലൂടെ തേങ്ങ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഈ തെങ്ങുകളൊക്കെ ഈ വെള്ളത്തിലേക്ക് ചാഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ നല്ല രസമുള്ള യാത്ര, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ. പിന്നെ ഇതുപോലെ കുറേ ചെറിയ ചെറിയ വഴികൾ, അതായത് കണ്ടലുകളാണ്. ആ കണ്ടലുകൾക്കിടയിലൂടെ ഇങ്ങനെ കുറേ വഴികളുണ്ട്. ആ വഴികളിലൂടെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ അവിടെയൊക്കെ നമ്മൾക്ക് ഫോട്ടോ എടുക്കാൻ വേണമെങ്കിൽ അതിനൊക്കെ നിർത്തി തരുന്നൊക്കെ ഉണ്ട്. ഈ ബോട്ടിൽ പോകുമ്പോൾ അങ്ങനെ പോകുന്നുണ്ട് എന്നൊന്നും തോന്നുന്നില്ല. തീരെ സ്പീഡില്ല, സാവധാനത്തിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ വഴികളിലൂടെ ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഈ വഴിയിൽ കണ്ടില്ലേ ചെറിയൊരു തോണി കിടക്കുന്നത്. ഇത് ചിലപ്പോൾ ഏതെങ്കിലും വീട്ടുകാരതൊക്കെ ആവും. അവിടെ അങ്ങനെ ദൂരത്ത് ചെറിയ വീടൊക്കെ കാണുന്നുണ്ട്. അവരുടെ ആവശ്യത്തിനും വേണ്ടി യൂസ് ചെയ്യുന്നതാവും വേണമെങ്കിൽ. പിന്നെ അത് കണ്ടില്ലേ ഈ കണ്ടലിൻ്റെ അടിയിൽ ഒരു വേര് പോലെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്, ശരിക്കും ഇങ്ങനെ തല പുറത്തേക്ക് ഇട്ട പോലെ ഉണ്ട്. അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. അതിനാണ് ശ്വസനവേര് എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ ശ്വസിക്കുന്നത് പോലെ തന്നെ അവക്കും ശ്വസനത്തിനുള്ള ആ ഒരു ഇതാവും വേണമെങ്കിൽ ആ വേര്. അപ്പോൾ ഈ ഭാഗത്ത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഇതാണ് ഉപ്പട്ടിക്കണ്ടൽ കേട്ടോ. അപ്പോൾ ഈ ഓഗസ്റ്റ് മാസം അധികം പക്ഷികളൊന്നും കാണാൻ കഴിയൂല. പക്ഷികളെ കാണണമെങ്കിൽ സെപ്റ്റംബർ മുതൽ മാർച്ച് മാസങ്ങളുടെ ഇടയിലാണ് കൂടുതലും പക്ഷികളുടെ സാന്നിധ്യം അനുഭവിച്ചറിയാൻ കഴിയുക. അപ്പോൾ ആ സമയത്ത് വന്നാലാണ് കൂടുതലായിട്ട് പക്ഷികളെ കാണാൻ കഴിയുക. അപ്പോൾ ഞങ്ങൾ പോണ സമയത്ത് അധികം പക്ഷികളൊന്നും കണ്ടിട്ടില്ല. ആ ബോട്ടിന് പോകാനും വേണ്ടിയിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് ആ പാലത്തിൻ്റെ അടിയിൽ കൂടെ പോയി നമ്മൾ ഈ വഴിയിലൂടെ ഇങ്ങോട്ടും പോന്നു. ഇനി ഇവിടെ വേറെയുള്ള കണ്ടലുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പല കണ്ടലുകളും രണ്ട് സൈഡും കണ്ടലുകളാണ്. അപ്പോൾ മറ്റേ ഭാഗത്തുനിന്നും ഒരു തോണി വരുന്നുണ്ട്. അങ്ങനെ ഓരോ ഭാഗത്തുനിന്നും ഇതുപോലെ തോണികൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ അവിടെ വേറൊരു കണ്ടലാണ് കാണുന്നത്. ഇതിൻ്റെ പേരാണ് പ്രാന്തൻ കണ്ടൽ. അപ്പോൾ ഇതിൻ്റെ വേര് കണ്ടില്ലേ, ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ കുറേ വടികൾ ഇങ്ങനെ കുത്തി വെച്ച പോലെ ഉണ്ട് കാണാൻ. ഇത് കുറേ ഉണ്ട് ഇവിടെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അവിടെ നിന്ന് നമ്മൾ തിരിഞ്ഞ് ഇപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നു. ഇനിയിപ്പോൾ വേറൊരു കണ്ടലിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത്. നല്ലൊരു എന്താ പറയുകയെന്നറിയില്ല. ശരിക്കും കുറേ പക്ഷികളെ സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ പോണ സമയത്ത് ഒരു കൊക്കിനെ വേറൊരു പക്ഷീനെയൊക്കെ ഇങ്ങനെ കണ്ടു. അപ്പോൾ അവിടെയൊക്കെ ഒന്നിങ്ങനെ ചെറുതായിട്ട് സ്റ്റോപ്പ് ചെയ്ത് തന്നു. ഇവിടെയൊക്കെ ശരിക്കും വെള്ളം കുറവാട്ടോ. ശരിക്കും ആ അടിയിലുള്ള ആ മണ്ണ് ഇങ്ങനെ കാണുന്നുണ്ട്. നമ്മൾക്ക് കൈയെത്തിച്ചാൽ എത്താവുന്ന ആ ഒരു താഴ്ചയേ ഉള്ളൂ അവിടെയൊക്കെ. ശരിക്കും വെള്ളം ഇവിടെയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടുന്ന് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോണ വഴിക്കാണ് വീണ്ടും അതേപോലെയുള്ള കണ്ടലുകളൊക്കെ കാണുന്നുണ്ട്. ഈ കണ്ടൽ കണ്ണൂരിൽ നിന്നും കൊണ്ടുവന്ന് പിടിപ്പിച്ചതാണ് എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഭാഗത്തെത്തി, ഈ പാലത്തിൻ്റെ ഭാഗത്തിട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ നമ്മൾ കരയിലെത്താനായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ വീട് പോലെ കാണുന്നുണ്ട്. അതിവിടെ
വരുന്നവർക്കൊക്കെ താമസിക്കണമെങ്കിലൊക്കെ ഉള്ള സൗകര്യമാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഇവിടെ വരുമ്പോൾ ഒന്ന് മുൻകൂട്ടി വിളിക്കുന്നത് നല്ലതാണ്. കാരണം വേലിയേറ്റം വേലിയിറക്കമൊക്കെ ഉണ്ടാവും. അപ്പോൾ വേലിയിറക്കമുള്ള സമയത്താണെങ്കിൽ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല, വെള്ളം നല്ല കുറവായിരിക്കും. പിന്നെ ഗ്രൂപ്പായിട്ടൊക്കെ വരുമ്പോൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ അവർ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിരുന്നാണ് പറഞ്ഞത്. പിന്നെ ഈ വെള്ളത്തിൽ ചെറിയ മീനുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ, ശരിക്കും തെളിഞ്ഞ് കാണുന്നുണ്ട്. കുറേ മീനുകൾ, ചെറിയ ചെറിയ മീനുകൾ ഇങ്ങനെ വെള്ളത്തിൻ്റെ മുകളിലേക്ക് ചാടി ചാടി ഇങ്ങനെ പോകണത് കാണുന്നുണ്ട്. ഇതിൽ വീഡിയോയിൽ മനസ്സിലാവണുണ്ടോയെന്നറിയില്ല. അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഈ സ്ഥലം ഒന്ന് വന്ന് കാണുക. അത്രക്കും മനോഹാരിതയുണ്ട് ഈ സ്ഥലത്തിന്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാനിടുന്ന പുതിയ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസായി ലഭിക്കുകയുള്ളൂ. കൂടാതെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കണം, ലൈക്ക് ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാഹ്.